ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മീൽ ടൈം. ഇന്ന് നമുക്കൊരു ക്വിക്ക് ആൻഡ് ഈസി റെസിപ്പി ഉണ്ടാക്കാം. ബീഫ് സ്റ്റീക്ക് ആൻഡ് സാലഡ്. നമ്മുടെ ബീഫ് ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുക്കുന്ന ഒരു റെസിപ്പി. അധികം സ്പൈസസ് ഒന്നും ഇല്ലാതെ യൂറോപ്യൻസൊക്കെ കഴിക്കുന്ന രീതിക്ക്. ആ മീറ്റിൻ്റെ ഒരു ഫ്രഷ് ടേസ്റ്റോടുകൂടി സലാഡിൻ്റെ കൂടെ അങ്ങ് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. നല്ല എളുപ്പവുമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യം തന്നെ നമുക്ക് സാലഡ് ഉണ്ടാക്കി വയ്ക്കാം. മീറ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു 5-6 മിനിറ്റ് മതി. അതുകൊണ്ട് ആദ്യം സാലഡ് ഉണ്ടാക്കിയിട്ട് മീറ്റ് ഫ്രഷായിട്ട് ഉണ്ടാക്കി അപ്പം തന്നെ ചൂടോടെ കഴിക്കാം. സാലഡ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ലെറ്റൂസിൻ്റെ ഇല കട്ട് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കി അതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. അതും ഒരു മീഡിയം പീസസ് ആക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ക്യാരറ്റാണ് ചേർത്തേക്കുന്നത്, അത് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുക്കുംബർ, വേറെ ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിട്ട് കൊടുക്കുന്നു, ഒലിവെണ്ണ ഒഴിക്കുന്നു, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നു. പിന്നെ ഒരല്പം മയണൈസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ ഒരു ക്രീമി കൺസിസ്റ്റൻസി കിട്ടുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അതും 2 മിനിറ്റ് പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് മീറ്റ് ഉണ്ടാക്കിയെടുക്കാം. സ്ലൈസ്ഡ് മീറ്റാണ്. അതെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒലിവെണ്ണ ഒഴിച്ചു കൊടുക്കാം കുറച്ച്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് റോസ്മേരിയുടെ ഇല. ഇത്ര മാത്രമേ നമ്മൾ മീറ്റിനകത്ത് മാറിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇത്ര ഇത് ഇട്ടിട്ട് നമുക്കത് തിരിച്ചു മറിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് അത് പറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പാൻ വെച്ച് ചൂടാവുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് സ്ലൈസസ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് അതിൻ്റെ 2 മിനിറ്റ് വീതം കുക്ക് ചെയ്താൽ മതി. ഓവർ കുക്ക് ആക്കേണ്ട. മീറ്റിൻ്റെ ആ റെഡ് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. അപ്പം തന്നെ അത് കുക്കാവും. ഇതിപ്പോൾ നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മീറ്റ് ഹാർഡായി പോവും. പിന്നെ അത് കഴിക്കാൻ പറ്റില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കുക്ക് ചെയ്യണ പോലെ കുറേ നേരം 1/2-3 മണിക്കൂർ വേവിക്കേണ്ടി വരും. പിന്നെ അത് സോഫ്റ്റ് ആവാനായിട്ട്. മറിച്ചിട്ടതിന് ശേഷം ആ എണ്ണയ്ക്കകത്തേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി അതിൻ്റെ തോടോടുകൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫ്ലേവർ ഇറങ്ങിക്കോളും. പിന്നെ കുറച്ച് റോസ്മേരിയുടെ ഇലയും ചേർത്ത് കൊടുക്കുന്നു. റോസ്മേരിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു ഫ്ലേവറാണ് ഇതിന് മെയിനായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഇറച്ചിയുടെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ്. അപ്പോൾ 2 വശം ഇത് കുക്കായി വന്നിട്ടുണ്ട്. മൊത്തം കൂടെ നമുക്കൊരു 4-5 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. പിന്നെ അതിൻ്റെ ആ ചട്ടിയിലുണ്ടായിരിക്കുന്ന ആ സോസ് ഇറച്ചിയിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്ന ആ ഒരു വെള്ളവും ഇതൊക്കെ കൂടെയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അതും ഇതിൻ്റെ പുറത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാലഡും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് സാലഡും നമ്മുടെ ബീഫ് സ്റ്റേക്കും കൂടെ വെച്ചിട്ട് സെർവ് ചെയ്യാം. എന്നിട്ട് ചൂടോട് തന്നെ അത് കഴിക്കണം. എന്നൊന്നും അല്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ ഇറച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 പ്രാവശ്യം ബീഫ് കറിയായിട്ടും ഒരു പ്രാവശ്യം ഇങ്ങനെ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.
എങ്ങനെയുണ്ടായി? അടിപൊളിയായിരുന്നാ?